Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Krishna. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളെ ചെറിയ പിന്നെ ഷെയർ ചെയ്യാൻ പറ്റണില്ലെന്ന് എന്തോ ഒരു കാര്യം ചെയ്യാം. നമുക്ക് ബുക്ക് വെച്ചിട്ട് ക്ലാസ് എടുക്കാം. ഞാനിപ്പോ ഷെയർ ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ജഗുരുദേവ്ക്ക് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ ഇതിൽ നമ്മള് 8ാമത്തെ അധ്യായല്ലേ ഹരേ കൃഷ്ണ? 8. അതെ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് 8 വരുന്നത് ഒഴിവാക്കേണ്ട അപരാധങ്ങള്, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ആദ്യത്തേല് കഴിഞ്ഞതിൽ നമ്മൾ എന്താ പഠിച്ചത്? ചെയ്യേണ്ട കാര്യങ്ങളും അല്ലേ? പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളിൽ തന്നെ ആ തെളിവുകൾ, പ്രത്യേകിച്ച് ആചാര്യനെ സ്വീകരിക്കുക, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങള്. പിന്നെ കുറെ പോയിന്റ്സുകൾ നമ്മൾ പറഞ്ഞു, ഭക്തിക്ക് ഉയർത്തുന്ന കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു. ഇനി പറയുന്നത് ഒഴിവാക്കേണ്ട അപരാധങ്ങൾ, ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, തെറ്റുകൾ ചെയ്യാൻ പാടില്ല ഭക്തിയിൽ. അപ്പോഴെന്താ സംഭവിക്കുക? ഭക്തിയിൽ തെറ്റുകൾ ചെയ്താൽ എന്താ സംഭവിക്കുക? നമ്മള് വീഴ്ച വരും അല്ലെ? ഭക്തി താഴും നമ്മളെ. അതായത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു കഥ അറിയാല. അതായത് പൂക്കളും ഇതൊക്കെ വെച്ചൊരു ഒരു പൂന്തോട്ടം അല്ലെ, ഒരു പൂന്തോട്ടത്തിൽ നമ്മള് ചെടികളും ഒക്കെ വെച്ച് വളർത്തി നല്ല രീതിയിൽ ഒക്കെ വളർന്നു വന്നതിന് ശേഷം അതിന്റെ ഉള്ളിലേക്ക് ഒരു ആന കയറിയാൽ എന്തായിരിക്കും? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പറയുന്നത് அவங்க சாமி கிருஷ்ணகாந்த நம்பர் பிரபுஜி, அது இது இல்லையா? சாமி கிருஷ்ணகாந்த நம்பர் இது இல்லையா? ഇതല്ല മാതാജി, ഇത് മലയാളം ക്ലാസ് മാതാജി. ദിസ് മലയാളം ക്ലാസ്. ഭാഗ്യലക്ഷ്മി മാതാജി. என்ன புஷ்பா? ഹരേ കൃഷ്ണ മാതാജി. ഇത് മലയാളം ഭക്തിശാസ്ത്രി ക്ലാസ് മാതാജി. இப்ப எனக்கு வர மாட்டேங்குது, இன்னொரு கிளாஸ் தான் ஓடிட்டு இருக்கு. അത് വേറെ ലിങ്ക് ആയിരിക്കും മാതാജി.
അത് വേറെ ലിങ്ക് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിലേക്ക് ലീവ് ആക്കണം പ്രഭുജി, എന്നെ ലീവ് പണി വിടുங்க. മാതാജി കട്ടായിക്കോ, അപ്പൊ ലീവ് ആയിക്കോളൂ. പ്ലീസ് ലീവ് മീ ഫ്രം ദിസ്. I can remove Mataji. Hare Krishna. Okay, 1 second. Your name, Mataji? Bhagilashmi. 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 Ama. Hare Krishna. Ama. Yes, Bhagilashmi. Please leave me. Okay. Hare Krishna. I remove. Mataji പോയാ? പോയി. ഓക്കെ, Hare Krishna. സിമ്പിളായിട്ട് ലീവ് ചെയ്താൽ മതിയായിരുന്നു. ഓക്കെ, അപ്പൊ ഇതില് ഒഴിവാക്കണമെന്ന് സ്ലൈഡ് വർക്ക് ചെയ്യുന്നില്ല, അതായത് എന്തോ പറ്റി. അപ്പൊ ഇനി നമുക്ക് ഒഴിവാക്കേണ്ട അപരാധങ്ങൾ കണ്ടിന്യൂസ് ആണ്, ഇതിൽ വലിയ പ്രശ്നമില്ല. എല്ലാതും പോയിന്റ്സ് വൈസ് പോയിന്റ്സ് ചെയ്തിരിക്കുകയാണ്. അതായത് ഒഴിവാക്കേണ്ട അവരിത് വായിച്ചോളൂ. ആരെങ്കിലും വായിച്ചോളൂ. അധ്യായം 8. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളുണ്ട്. 1. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. 2. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. 3. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. 4. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. 5. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അല്ലെങ്കിൽ വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസങ്ങളും ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസങ്ങളും ശൂദ്രർക്ക് 30 ദിവസങ്ങളും ആകുന്നു. 6. ഒരു കൈകൊണ്ട് നമസ്കരിക്കരുത്. 7. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വയ്ക്കാൻ, കുറഞ്ഞത് പ്രതിദിനം 3 തവണ. 8. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വയ്ക്കരുത്. 9. ഒരു കൈകൊണ്ട് കാലിന്റെ ഞരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. 10. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കിടക്കരുത്. 11. വിഗ്രഹത്തിന്റെ മുന്നിൽ വച്ച് പ്രസാദം സ്വീകരിക്കരുത്. 12. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. 13. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. 14. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. 15. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. 16. അപ്പൊ ഇതില് 32 കാര്യങ്ങളുണ്ട് നമ്മള് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്. ഭക്തിയിൽ നമ്മളെ പ്രാർത്ഥന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. മാക്സിമം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറയുന്നത്. കാരണം കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ച് ക്ഷേത്രത്തിൽ പോകുമ്പോ പാദരക്ഷ ധരിക്കില്ല. ഇതൊക്കെ നമ്മളെ ശാസ്ത്രജ്ഞങ്ങളിൽ എഴുതിയതാണ്. നമ്മ അറിയാണ്ട് നമ്മളിങ്ങനെ ചെയ്തു പോരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് കുറെ ജന്മങ്ങളായിട്ട് നമ്മളിങ്ങനെ ചെയ്തു പോരുന്നു. ജന്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ജനറേഷൻ ടു ജനറേഷൻ. പിന്നെ ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങിയ ഭഗവാന് പ്രിയപ്പെട്ട ഉത്സവങ്ങളിലൊന്നും ഒഴിവാക്കരുത്. അതിന് നമ്മളെപ്പോഴും പറയും. ജന്മാഷ്ടമിക്ക് വരുന്നുണ്ട് എല്ലാരും? അങ്ങോട്ട് വരുന്നുണ്ടാ? ഉണ്ടല്ലേ അല്ലേ ഹരേഷ്ണ? അതിന് പറഞ്ഞു ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങിയ ഭഗവാന് പ്രിയപ്പെട്ട ഉത്സവങ്ങളൊന്നും ഒഴിവാക്കരുത്. ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് ജന്മാഷ്ടമി. അതൊക്കെ നമ്മൾ ഒഴിവാക്കരുത് എന്നാ പറയുന്നത്. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ നമസ്കരിക്കുക എന്നത് മുടക്കം വരുത്തുക. ഏത് സമയത്തും നമ്മള് ക്ഷേത്രത്തിന് മുന്നിൽ പോയാലും നമ്മുടെ വീട്ടിലുള്ള വിഗ്രഹത്തിന് മുന്നിൽ നമ്മൾ നമസ്കരിക്കണം. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. വിഗ്രഹത്തിന് മുന്നിൽ പിന്നെ എന്താണ് ഭക്ഷണം കഴിഞ്ഞ് കയ്യും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. നമ്മളെ കൈ എപ്പോഴും അത് നമ്മൾ നാമം ജപിക്കുമ്പോഴും നമ്മൾ പറയാം. കാരണം നമ്മൾ വായു ശുദ്ധീകരിക്കണം. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയണം. അത് ഇതുപോലെ തന്നെ പിന്നെ അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിലൊരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധിയായിരിക്കും. ക്ഷേത്രങ്ങളിൽ പോലെ നമ്മൾ ആചരിക്കുന്നതാണ് അല്ലെ? അപ്പൊ ഓരോരുത്തർക്കും ചോദിക്കട്ടെ പ്രഭുജി, ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രസവിച്ച പുലേക്കില്ലേ, അത് എത്ര നാള് ആചരിക്കണം നമ്മള്? അതും എനിക്ക് അതിന്റെ കറക്റ്റ് കണക്കറിയില്ല. എന്നിരുന്നാലും അത് ഓരോ സ്ഥലങ്ങളനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ നോർത്ത് പോലെ സൗത്ത് ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും പലതും ചിലവരെ 10 ദിവസമായിരിക്കും, ചിലവരെ പിന്നെ 1 മാസമായിരിക്കും. പല സ്ഥലത്തനുസരിച്ച് വ്യത്യാസമുണ്ട്. അത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്.
നമുക്ക് അത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസം അങ്ങനെന്നുള്ള നിയമങ്ങളല്ല, അത് ഓരോ സ്ഥലത്തിന്റെയും അനുസരിച്ച് മാറ്റാം. പക്ഷെ ഒരു കാര്യമാണ്, അമ്പലത്തിൽ പോകരുത്, അത് മാത്രമാണ് പറയുന്നത്. പോലെ ആചരിക്കണം, അതാണ് ഇതിൽ പറയുന്നത്. സാധാരണ ജനറല് പറയുന്നുണ്ട്. ഏതൊക്കെയാണ് പറഞ്ഞത്? അത് ബ്രാഹ്മണ കുടുംബത്തിന് 12 ദിവസവും, ക്ഷത്രിയൻ വൈശ്യർക്ക് 15 ദിവസവും, ശൂദ്രർക്ക് 30 ദിവസവും ആകുന്നു. അതാണ്. അപ്പൊ നമ്മുടെ കുലത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്, ഓരോ ക്ഷേത്രങ്ങൾക്ക് അനുസരിച്ച് വ്യത്യാസമുണ്ട്, ഓരോ സ്ഥലങ്ങൾക്ക് അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇത് ഓരോ സ്ഥലത്തെ ആചാരം എന്താ അതനുസരിച്ച് നമ്മൾ നീങ്ങാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ജനറൽ ആയിട്ട് ബേസിക് ആയിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് അകന്ന് നിൽക്കണം, നമുക്കറിയാവുന്നിടത്തോളം കാലം. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ഇവിടെ 7 ദിവസം തൊട്ട് തുടങ്ങും. ജനറൽ ആയിട്ട് മിനിമം 7 ദിവസമെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ പോകില്ല. ഏത് പ്രസവിച്ചു കഴിഞ്ഞാലും അല്ല മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പൊ ചെറിയ കുട്ടികളെ തന്നെ ക്ഷേത്രത്തിൽ കയറ്റില്ല, നമുക്കറിയാം. അതൊക്കെ ഓരോ സ്ഥലത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ശൂദ്രർക്ക് 30 ദിവസമാണ്. പക്ഷെ എന്താണ് ബ്രാഹ്മണർക്കോ എത്ര ദിവസമാണ് പറഞ്ഞത്? 12 ദിവസമാണ്. നേരെ ഇരട്ടിയാണ് ശൂദ്രർക്ക്. അപ്പൊ അവർക്ക് അത് ശുദ്ധീകരണം തന്നെ പല കാര്യങ്ങളും അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലിപ്പോ അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മിനിമം 7 ദിവസമെങ്കിലും, മനസ്സിലായി? 7 ദിവസം, 10 ദിവസം, 15 ദിവസം, 20 ദിവസം, അത് ഓരോ സ്ഥലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇതൊക്കെ മാറും. കൈകൊണ്ട് പിന്നെ ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. നമസ്കരിക്കുമ്പോ 2 കൈ തന്നെ ഉപയോഗിച്ച് ചെയ്യണം. ശ്രീകൃഷ്ണ മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. അപ്പൊ പിന്നെ പ്രദക്ഷിണം, ശ്രീകൃഷ്ണ മുന്നിൽ പ്രദക്ഷിണം വെക്കാന്ന് പാടില്ല എന്ന് പറഞ്ഞത്, അതായത് നമ്മള് ഭഗവാനെ തൊഴുതിട്ട് ഇങ്ങനെ വെറുതെ കിടന്ന് ഇങ്ങനെ കറങ്ങൂലേ, മനസ്സിലായില്ലേ? പ്രദക്ഷിണം വെക്കണം, ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കണം. നമ്മൾ പ്രദക്ഷിണം ചെയ്യരുന്നു ഇങ്ങനെ കിടന്നു. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ടുണ്ടാവും. നമ്മള് ഇങ്ങനെ കിടന്നൊക്കെ സ്വയം പ്രദക്ഷിണം വെക്കുന്നത്. അതാണ് ശ്രീകൃഷ്ണന് മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്, മനസ്സിലായ? ശ്രീകൃഷ്ണ മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന് വലത്ത് ഭാഗത്ത് ക്ഷേത്ര ചുറ്റി ആദരപൂർവ്വം പ്രദക്ഷിണം. പ്രദക്ഷിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാനെ ചുറ്റിയാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ കിടന്ന് ചുറ്റി അതൊന്നും പ്രദക്ഷിണമായിട്ട് വരില്ല. പിന്നെ കുറഞ്ഞത് 4 അമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാൻ. കുറഞ്ഞത് പ്രതിദിനം 3 തവണയെങ്കിലും നമ്മൾ പ്രദക്ഷിണം വെക്കണം. പിന്നൊക്കെ അതും പല ദേവത സങ്കല്പങ്ങൾക്ക് വ്യത്യാസമുണ്ട്, ഓരോ സ്ഥലങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യാം. പക്ഷെ മിനിമം വിഷ്ണു ക്ഷേത്രത്തിൽ 3 തവണയെങ്കിലും ചെയ്യണം, അതാണ്. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ കാല് വെക്കരുത്. നമ്മൾ സാധാരണ ഇരുന്നിട്ട് കാലൊക്കെ നീട്ടി വെക്കുമല്ല, ഭഗവാന്റെ മുന്നിലേക്ക് കാല് വരരുത്, അതാണ് പറയണത്. പിന്നെന്താണ്? ഒരു കൈ കൊണ്ട് കാലിന്റെ ഞരണിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ച് വിഗ്രഹത്തിന്റെ മുന്നിൽ ഇരിക്കരുത്. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ആ ഭാവത്തിൽ ഇരിക്കുക. കുറച്ചു നേരം കഴിയുമ്പോൾ കാല് പൊക്കും കൈ പൊക്കും, അങ്ങനെയൊന്നും ചെയ്യരുതെന്നാ പറയുന്നത്. വിഗ്രഹത്തിന് മുന്നിൽ പ്രസാദം സ്വീകരിക്കരുത്. അതായത് ഭഗവാന്റെ പ്രസാദം തന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തന്നെ നമ്മൾ കഴിക്കരുതെന്ന്. ഇത് ഭഗവാൻ തന്നാൽ അന്ന് ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്ന് തന്നെ കഴിക്കാം, അത് പാടില്ല. വിഗ്രഹത്തിൽ നിന്നുകൊണ്ട് കള്ളം, പിന്നെന്താണ്? വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കള്ളം പറയരുത്. കള്ളം പറയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പുറത്തു പോയിട്ട് കള്ളം പറയാം, ഉള്ളിൽ വെച്ച് പറയരുത്. ഭഗവാന്റെ മുന്നിലാ രേഷ്ണ. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് വർത്തമാനം പറയരുത്. അതിന് നമ്മൾ പറയാം, നമ്മള് ഇതെന്ന് പറഞ്ഞത് സൂം മീറ്റിംഗ് കയറി കഴിഞ്ഞാൽ നമ്മുടെ സബ്ജക്റ്റ് മാറി. അപ്പൊ പിന്നെ നമ്മള് വിഗ്രഹം നമ്മളെ ക്ഷേത്രമായി മാറിയത്. അപ്പൊ ക്ഷേത്രത്തിൽ ഇരുന്നിട്ട് നമ്മള് വർത്തമാനം പറയരുത്. അത് പറഞ്ഞു സൂം ഡാം എന്നാ പറയണത്. സൂം മീറ്റിംഗ് അല്ല പറയാ, സൂം ഡാമാണത്. അപ്പൊ അതിന് പറഞ്ഞാൽ അവിടെ വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന് മുന്നിൽ കൂകി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വെള്ളം ഉണ്ടാക്കരുത് വിഗ്രഹത്തിന് മുന്നിൽ വെച്ചിട്ട്. കാരണം നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി, ഏറ്റവും ഒരു ഉയർന്ന വ്യക്തിയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ റെസ്പെക്ട് അത് നമ്മൾ കൊടുത്തിരിക്കണം, അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ, ഞാൻ വായിക്കാം. 16. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. 18. വിഗ്രഹത്തിന്റെ മുന്നിൽ ഭിക്ഷ നൽകരുത്. 19. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. 20. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന്റെ മുന്നിൽ ചെല്ലരുത്. 21. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. 22. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. 23. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖ വായു ബഹിർഗമിപ്പിക്കരുത്. 24. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാൻ സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തമാകുമെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും
ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്ത് വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. 25 ഭഗവാന് സമർപ്പിക്കാത്ത ഒരു സാധനവും തിന്നരുത്. 26 ഹൃദഭേദമനുസരിച്ച് ലഭ്യമാവുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കാവുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. 27 പാകം ചെയ്ത ഭക്ഷണം ഭഗവാൻ സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കുവാൻ പാടില്ല. 28 വിഗ്രഹത്തിന് പുറംതിരിഞ്ഞിരിക്കരുത്. 29 നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. 30 ആത്മീയാചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതിവചനങ്ങൾ പറയണം. 31 ആത്മീയാചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. 32 വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർദ്ധ ദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് അടുത്ത പോയിന്റ്സുകൾ 16 തൊട്ട് 32 പോയിന്റ്സുകളാണ് നമ്മൾ എന്താണ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്. ഒരിക്കലും നമ്മൾ ചെയ്യരുത്, തെറ്റാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. വിഗ്രഹത്തിന് മുന്നിൽ ലഹള വെച്ച് കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ, ഇതൊക്കെ നമുക്കറിയാം, ജനറൽ ആയിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ലഹള ഉണ്ടാക്കുക ഒന്നും ചെയ്യാൻ പാടില്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കരുത്. അപ്പൊ ഒരാളെ വഴക്ക് പറയാ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച്, അതൊന്നും ചെയ്യാൻ പാടില്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിൽ ആരെങ്കിലും വന്നാൽ ഭിക്ഷ യാചിച്ചാലും ഭഗവാന്റെ മുന്നിൽ വെച്ച് നമ്മ കൊടുക്കരുത്. കാരണം നമ്മ ഭഗവാനല്ല. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് പുരുഷമായിട്ട് സംസാരിക്കരുത്. വളരെ കഠിനമായിട്ടുള്ള സംസാരങ്ങൾ. അവിടെ എന്താണ്, അതൊന്ന് സാധാരണ രീതിയിൽ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറയും നാമം ജപിക്കാൻ പറയുന്നതിന്റെ കാര്യം. ഇതല്ലാതെ അതിൽ മാറും. അപ്പൊ അത് കാരണം കൊണ്ട് ഇതൊക്കെ പറയുന്നത്. പിന്നെ കമ്പിളിപ്പൊതുപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ചെല്ലരുത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലില്ല. നമ്മളെ നാട്ടിൽ നമുക്കറിയാം. പക്ഷെ ചില നോർത്ത് ഇന്ത്യയിൽ അവർ എപ്പോഴും കമ്പിളിപ്പൊതുപ്പൊക്കെ ഇട്ടിട്ടില്ല, തണുപ്പുള്ള സ്ഥലങ്ങളുണ്ടല്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് പറയുന്നത് അങ്ങനെ ചെല്ലരുതെന്ന് പറയുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പിളിപ്പൊതുപ്പ് സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്നൊന്നും കഴുകുന്നൊന്നുമില്ല അവര്. അപ്പൊ ചിലപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും കഴുകുക. അപ്പൊ അത് കാരണം കൊണ്ടാണ്. അപ്പൊ ആൾക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ട് അമ്പലത്തിൽ കയറരുത്. അതാണ് അതിന്റെ ഉദ്ദേശം. കമ്പിളിപ്പൊതുപ്പ് ഉപയോഗിച്ച് ചെല്ലരുതെന്ന് പറയുന്നത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തെ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. ഭഗവാന്റെ മുന്നിൽ ചെല്ലണമെന്ന് ഭഗവാനെ സ്തുതിക്കാനാണ്. മറ്റുള്ളവരെ സ്തുതിക്കുകയോ അപ്പുറത്ത് അങ്ങനെ ആയിരുന്നു അപ്പുറത്ത് ഇങ്ങനെ, ഇതൊന്നല്ല നമ്മുടെ സബ്ജക്റ്റ്. പിന്നെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. തെറ്റായ സംസാരങ്ങൾ ഒഴിവാക്കണം. പിന്നെ അധോമുഖമായി ബഹിർമിക്കരുത്. അതാണ് നമ്മൾ ശരിക്കും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നൊക്കെ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയുന്നതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഡൈജഷൻ ഇഷ്യൂ വരും. നമ്മൾ പുറത്തേക്കും അകത്തേക്കൊക്കെ വായു ഇതൊക്കെ വരും. നമ്മളിങ്ങനെ ഇതൊക്കെ വരുമല്ലോ, അതൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നാ പറയുന്നത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാനെ ഏതെങ്കിലും സമർപ്പിക്കാൻ കാര്യം മറക്കരുത്. നമ്മളെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കഴിവോ അതൊക്കെ അനുസരിച്ചാണ് ബന്ധപ്പെടാം. അപ്പൊ ചുരുങ്ങിയത് അതാണ്, ഒരു ദരിദ്രന് പോലും ഭഗവാൻ എന്തെങ്കിലും കൊടുക്കാൻ കഴിയും. അപ്പൊ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് വെറും കൈയോടെ പോകരുത് എന്ന് പറയുന്നതിന്റെ കാര്യം അതെ. എന്തെങ്കിലും ഭഗവാനെ കൊടുക്കും. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ, പത്രം പുഷ്പം ഫലന്തോ യോയും ഭക്തി പ്രയച്ചിന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഏറ്റവും ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നല്ല വിലപിടിപ്പുള്ള ആടാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷണം തുടങ്ങിയ ആർക്ക് ചെയ്യാൻ പറ്റും? സമ്പന്നന്മാര് ലെവലില് ഭഗവാനെ സമർപ്പിക്കണം. ചിലർ ചോദിക്കും ഭഗവാൻ എന്തിനത് അദ്വാനി അത് കൊടുത്തല്ലേ മറ്റവർക്ക് അത് കൊടുത്ത. ഓരോരുത്തരും കഴിവിന് അവന്റെ ഇഷ്ടമാണ് അവൻ ഭഗവാന് എത്ര കൊടുക്കാന്നുള്ളത്. നമ്മളിത് പറയാണ്ട് ഇരുന്നിട്ട് നമ്മൾ പിറകി പോയിട്ട് കാര്യം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. സമ്പന്നനുസരിച്ച് ആഗ്രഹം ഉണ്ടെങ്കിൽ സമ്പന്നം ചെയ്യും. ദരിദ്രന്റെ അനുസരിച്ച് ആഗ്രഹം ഉണ്ടെങ്കിൽ ദരിദ്രൻ ചെയ്യും. അത് ഭഗവാനോടുള്ള സ്നേഹമാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ആവശ്യമില്ല, ഇതിന്റെ ആവശ്യമില്ല. അതൊക്കെ വെറും ടൈം പാസ് സംസാരങ്ങളാണ്. അതൊക്കെ ഭഗവാനെ സമർപ്പിക്കാത്ത ഒരു സാധനം തിന്നരുത്. അത് നമ്മളെ പറ്റി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ നിവേദ്യം അതാണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് പ്രസാദമാവും അത്. പിന്നെ ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണനെ സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. അപ്പൊ ഭഗവാന്റെ അല്ലെ, നമുക്കറിയാം നമ്മളെ ചുറ്റുപാടുള്ള മാങ്ങയുടെ സമയം ഉണ്ടാകും, ചക്കര, അങ്ങനെ ഓരോ സമയങ്ങളുണ്ട്. ആ സമയത്ത് നമ്മളത് പണ്ടത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം. ആ സമയത്ത് ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ കൊണ്ട് സമർപ്പിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക തന്നെ. അതാണ് അത് പറയുന്നത്. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞ് നിൽക്കരുത്. ഭഗവാനെ ഇങ്ങനെ നിൽക്കണം എന്നല്ലാണ്ട് ഇങ്ങനെ നിൽക്കരുത്. നമ്മൾ തിരിച്ചു നിൽക്കരുത് ഒരിക്കലും. പിന്നെന്താണ്? ആത്മീയ ആചാര്യന്റെ സാന്നിധ്യ സ്തുതി വചനങ്ങൾ പറയണം. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആചാര്യനെ വണങ്ങേണ്ടത്. പിന്നെന്താണ്? ആചാര്യനെ
നമ്മൾ ആത്മീയാചാര്യനെ കണ്ടു കഴിഞ്ഞാൽ സൈലന്റ് അല്ല. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഇങ്ങോട്ട് പറഞ്ഞൊന്നറിയില്ല. അതായത് 3 കാര്യമുണ്ട്. നമ്മള് മധ്യമധികാരി, ഉത്തമാധികാരി, കനിഷ്കാധികാരി എന്ന് പറഞ്ഞില്ലേ? കനിഷ്കാധികാരി, മധ്യമധികാരി, ഉത്തമാധികാരി. അപ്പൊ കനിഷ്കാധികാരിയോട് നമ്മള് മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി ഹരേ കൃഷ്ണ. നമ്മളിപ്പോ പറയണതല്ല, ജനറൽ ആയിട്ട് പറഞ്ഞു, മനസ്സുകൊണ്ടെങ്കിലും പറയണം നമ്മൾ കനിഷ്കാധികാരിയാണെങ്കിൽ. അപ്പൊ ആ വ്യക്തി ഭക്തിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ മനസ്സുകൊണ്ട് ആ ഭക്തിനെ നമ്മൾ ആദരിച്ചിരിക്കണം, മനസ്സുകൊണ്ടെങ്കിലും. അതാണ് കനിഷ്കാധികാരിയിലുള്ള ലെവലുള്ള. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൊണ്ടായിരിക്കണം. മധ്യമധികാരി കാണുമ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ ശരിക്കും വായ തുറന്ന് പറയണം മധ്യമധികാരിയെ കാണുമ്പോ. അടുത്തത് വരുമ്പോ ഉത്തമാധികാരിനെ കാണുമ്പോൾ എന്താണ്? ശരീരം കൊണ്ടും കൂടി പറയണം. അപ്പൊ മനസ്സ്, വാക്ക്, ശരീരം, ഈ 3ഉം ആർക്ക്? ആത്മീയാചാര്യൻ, പരിപൂർണമായ ആത്മീയാചാര്യനെ കാണുമ്പോ നമ്മള് വണങ്ങണം എന്ന് പറഞ്ഞത് അതാണ്. നമസ്കാരം ചെയ്യണം എന്ന് പറഞ്ഞത് 3ഉം നമ്മുടെ മനസ്സ്, വാക്ക്, ശരീരം, ഈ 3ഉം ആർക്ക് നമ്മള് സമർപ്പിച്ചിരിക്കണം? ആർക്ക്? ഗുരുവിന്. അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതാണ് പറഞ്ഞത്. പിന്നെ ആത്മീയാചാര്യനെ സ്തുതിക്കണം. പിന്നെന്താണ്? ആത്മീയാചാര്യന്റെ മുന്നിൽ ആത്മപ്രശംസ നടത്തരുത്. ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, അതിൻ്റെ ഒന്നും ആത്മീയാചാര്യനോട് പറയേണ്ട ആവശ്യമില്ല. വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അർദ്ധദൈവങ്ങൾ അധിക്ഷേപിക്കരുത്. ഞാൻ കൃഷ്ണാബോധത്തിലാണ്, അവരങ്ങനെ പോകുന്നുണ്ട്, ഇതൊന്നും നമ്മളെ സബ്ജക്റ്റ് അല്ല കൃഷ്ണ. അതിനെ ഒരിക്കലും അധിക്ഷേപിക്കരുത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മള് അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ അർദ്ധദൈവങ്ങളെ, ദേവന്മാരൊക്കെ വെച്ചുമ്പോ നമ്മൾ വട്ടപൂജ. അപ്പൊ നമുക്ക് അവരെ ഹരേ കൃഷ്ണ. അങ്ങനെ ഇത്രയും കാര്യം 32 കാര്യമാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞു. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 32 കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് അരുതുകൾ. അടുത്ത പട്ടിക 30 ഉണ്ട്. 32 വായിച്ചോളൂ. ആരാ? അർദ്ധദൈവങ്ങൾ പറഞ്ഞാല് അർദ്ധദൈവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാര്, എല്ലാ ദേവന്മാരും അതിൽ വരും. ആയിക്കട്ടെ പ്രഭു. ഹരേ കൃഷ്ണ. 32 അരുതുകളുടെ പട്ടികയാണിത്. ഇതിനു പുറമെ മറ്റു ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളും വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. 2 വിഗ്രഹ ആരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. 3 എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. 4 നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. 5 പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. 6 ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. 7 പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. 8 നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. 9 നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. 10 ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ഹരേ കൃഷ്ണ. ശ്രീമദ് പ്രഭു. ഒന്നാമത്തെ പറയുന്നത് ഇതില് ഇങ്ങനെ 32 കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ വരാഹുരാണത്തിലുള്ള പോയിന്റ്സുകളാണ് കണക്ട് ചെയ്തിട്ട് പറയുന്നത് ഇതില്. അപ്പൊ ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. നമ്മള് ഭഗവാന്റെ മുന്നിൽ വെളിച്ചുണ്ടായിരിക്കണം. ചുരുക്കി പറഞ്ഞു, നമ്മള് പൂജാ റൂമില് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ ആദ്യം ഒരു പൂജാ റൂം തുറക്കുന്ന സമയത്ത് മണി അടിക്കും, പിന്നെ ലൈറ്റ് ഇടും, എന്നിട്ട് ആ റൂമിൽ കടക്കാൻ പാടുള്ളൂ. അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ക്ഷേത്രത്തിനുള്ളിൽ ക്ഷേത്ര പൂജാരി ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഇന്ത്യക്കാര് ക്ഷേത്ര പൂജാരികളെ പറ്റി കൂടുതലാണ് ഇതിൽ ചെയ്യണം. അല്ലെങ്കിൽ അത്തരം രീതിയിൽ ഭക്തി ചെയ്യുന്ന വ്യക്തികളെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ആ ഇരുട്ടുമുറിയില് ഭഗവാനെ സ്പർശിക്കരുത് എന്ന് പറയുന്നത്. കാരണം അതിന് കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഭഗവാൻ ഉറങ്ങാണ് നമ്മുടെ വിശ്വാസം അനുസരിച്ച്. അപ്പൊ ഭഗവാനെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെയാണത്. അങ്ങനെയാണ് അത് പറയുന്നത്. പിന്നെ വിഗ്രഹാരാധന ചിട്ടവിട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. അപ്പൊ ആരാധനയ്ക്ക് നമ്മളുടെ ഇഷ്ടത്തിന് മാറ്റം വരുത്തരുത്. അതിനൊരു നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ച് നമ്മൾ ചെയ്യാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ചന്ദനത്തിരി ആദ്യം കത്തിക്കാല്ല, കുഴപ്പമില്ല, അത് പിന്നെ അങ്ങനെയല്ല. അതിനെല്ലാത്തിനും അത് ഇത്ര ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട്, സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോകണം. നമ്മൾ ഇഷ്ടത്തിന് മാറ്റരുത്. അത് വൈദികമായിട്ടുള്ള നിയമങ്ങളിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ നിയമം അനുസരിച്ച് നമ്മൾ ചെയ്യാം. പിന്നെന്താണ്, ഏതെങ്കിലും ശബ്ദം ഉണ്ടാക്കുക അല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. പറഞ്ഞ പോയിന്റ് തന്നെ. നായ തുടങ്ങിയ നിർദിഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിക്കരുത്. അതിന് നമ്മൾ നിവേദ്യം തയ്യാറാക്കി കഴിഞ്ഞാൽ അടച്ച് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് അടച്ചു കൊണ്ടുപോയിട്ട് അത് തുറന്നിട്ട് ചെയ്യുള്ളൂ.
അപ്പൊ അതാണ് അതില് പറയുന്നത്. അത് അപ്പൊ ഒരു ജീവജാലങ്ങൾ കാണരുത്, നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കരുത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിൽ ചെയ്യരുത്. അതിൽ ഉപ്പ് കുറഞ്ഞു അത്രേ ഉള്ളൂ. പിന്നെ പുഷ്പ ആരാധന സമയത്ത് മലവിസർജനം പാടില്ല. അതായത് നമ്മള് ഭഗവാനെ വെച്ചിട്ട് ബാത്റൂമിൽ പോകരുത്. ഭഗവാന് നിവേദ്യം വയ്ക്കുക, ബാത്റൂമിൽ പോവാ, അത് പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. അതായത് ഭഗവാനെ അലങ്കരിക്കണം ആദ്യം. അതായത് നമ്മൾ വിഗ്രഹം കംപ്ലീറ്റ് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് ശുദ്ധിയാക്കിയതിന് ശേഷം അലങ്കരിച്ചതിന് ശേഷമാണ് പിന്നെയാണ് ഭഗവാനെ ധൂപം കാണിക്കേണ്ടത്. അതായത് പുകയ്ക്കേണ്ടത്, നമ്മൾ ചന്ദനത്തിരി കത്തിക്കേണ്ടത്. പിന്നെന്താണ്, നിർഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് അർച്ചിക്കരുത്. അതായത് ഭഗവാന് സുഗന്ധമുള്ള പൂക്കൾ, ഇതില്ലാത്ത പൂക്കളുണ്ട്, ആ പൂക്കൾ ഉപയോഗിക്കരുത്. ഭഗവാന്റെ പൂജയ്ക്ക് ഒരിക്കലും സുഗന്ധമില്ലാത്ത പൂക്കൾ ഉപയോഗിക്കാൻ പാടില്ല. ഏറ്റവും നല്ലത് നമുക്കറിയാം തുളസിയും അതുപോലെ തന്നെ വെളുത്ത പൂക്കൾ, അതാണ് ശരിക്കും സാത്വിക ഗുണത്തിലുള്ളതും. അതേപോലെ തന്നെ നല്ല ഗന്ധമുള്ളതാണ് സാത്വിക ഗുണമുള്ളത്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചുമപ്പൊക്കെ വരുമ്പോൾ അത് രജോ ഗുണത്തിലേക്ക് വരും. അപ്പൊ ഏറ്റവും ബെറ്റർ എപ്പോഴും സാത്വികമായിട്ടുള്ള പൂക്കളും സാത്വികമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് മാത്രമേ ഭഗവാനെ പൂജ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അത് പറഞ്ഞു, നിത്യം ദണ്ഡവാദനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്, ശുദ്ധിയായിരിക്കണം. പിന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. പിന്നെ തീണ്ടവരായിരിക്കുന്നവരെ സ്പർശിക്കരുത്. അത് നമ്മൾ പൂജ ചെയ്യാൻ പോകണം. അപ്പൊ നമ്മൾ അശുദ്ധം, നമുക്കറിയാതൊക്കെ. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ അപ്പൊ നമ്മൾ കുളിച്ചിട്ട് ഒക്കെ നമ്മൾ ചെയ്യാറുള്ളതാണ്. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ളതായ വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടുള്ള കളേഴ്സ് അതൊന്നും ഉപയോഗിക്കരുത്. മുഷിഞ്ഞതോ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളത്, നമ്മളെ ഇതിനെ അട്രാക്ട് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ നമ്മൾ പോവാം. അങ്ങനെ പോകരുത്. നമ്മളല്ല ഭഗവാനെ അട്രാക്ട് ആവേണ്ടത്, നമ്മളല്ല. അപ്പൊ അങ്ങനത്തെ കളറുകൾ നമ്മൾ ഉപയോഗിക്കരുത്. പിന്നെ മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. നമുക്കറിയാതൊക്കെ. കുളിച്ചിട്ട് ഒക്കെയാണ് നമ്മൾ ചെല്ലാം. പിന്നെ അമ്പലത്തിൽ ഒരാൾ അധോമുഖമായി ബഹിർമിക്കരുത്. ക്ഷേത്രത്തിൽ വെച്ച് കോപിക്കരുത്. മറ്റേ പറഞ്ഞ പോയിന്റ്സുകൾ തന്നെ ഇതിൽ വരുന്നുണ്ട്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുന്നേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഇതാണ് പോയിന്റ്. ചിലർ ചോദിച്ചാൽ ഭക്ഷണം കഴിച്ച അമ്പലത്തിൽ പോയാൽ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. മനസ്സിലായി? അതിന്റെ കാര്യം ഇതാണ്. ഫോണുകൊണ്ട് കുഴപ്പമില്ല, അവിടെ ചെന്നിട്ട് ഈ വായു പുറത്തേക്ക് വരും നമ്മളെ. അപ്പൊ അതാണ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ്. അതില്ല, അത് ദഹിച്ചിട്ട് പതുക്കെ കുളിച്ച് പോവാ, ഒരു കുഴപ്പമില്ല. പിന്നെന്താണ്, കഞ്ചാവ്, മരിജുവാരം തുടങ്ങിയ ഉപയോഗിക്കരുത്. നമുക്കറിയാം, അത് നമ്മളെ 4 നിയമങ്ങളിൽ 1 വരുന്നതാണത്. അത് ഉപയോഗിക്കരുത്. ഇതൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തപസ് അത് പോകും നമുക്ക്. പിന്നെന്താണ്, ശരീരം എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠ മുറിയിലോ കടക്കുകയോ അരുത്. എണ്ണ എന്ന് പറയുമ്പോൾ നമ്മളെ ക്ലീനിങ് ഇതാണല്ലോ, സോപ്പ് വയ്ക്കണ പോലെയാണ് സാധനം. അപ്പൊ അതെന്ന് പറഞ്ഞത് അതൊന്നും ചെയ്തിട്ട് നമ്മൾ പോകരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിക്കരുത്. അതായത് ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളായിരിക്കണം. അല്ലാണ്ട് അവിടെ ഡിബേറ്റ് അല്ല. പല ക്ഷേത്രങ്ങളില് അല്ലെ, അവിടെ ചെന്നിട്ട് എന്താണ് ഭഗവതി ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഭഗവാൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ ഡിബേറ്റ് നടക്കാനുള്ള സ്ഥലമല്ല ക്ഷേത്രങ്ങൾ. നിങ്ങൾക്ക് ഡിബേറ്റ് ചെയ്യാൻ വേറെ എവിടെയെങ്കിലും പോയിരുന്ന് ഡിബേറ്റ് ചെയ്തോ. അതാണ് അതിൽ പറയുന്നത്. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. അത് തന്നെയാണ്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. അതാണ് നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന പൂക്കൾ തന്നെ അർപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കെന്ന് പറയുന്നത്. നമ്മൾ ബജാറിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് എവിടെ നിന്ന് എങ്ങനെ വന്ന് നമുക്ക് പരിപൂർണമായിട്ട് അറിയില്ല. അതാണ് അത്. അതേപോലെ തന്നെ എന്ത് കാര്യങ്ങളും മാക്സിമം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മളെ വീട്ടിൽ കിട്ടാവുന്ന രീതിയിൽ ചെയ്യാൻ. പിന്നെ വെറുതെ നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. ഇരിക്കുന്ന സമയത്ത് നീറ്റായിട്ട് ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കണം. പിന്നെ കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. കുളി കഴിയാതെ വിഗ്രഹത്തിൽ, അതായത് കുളി ഇമ്പോർട്ടന്റ് ആണ്. ശരിക്കും 3 നേരം കുളിക്കണം എന്നാണ് പറയുന്നത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. അത് നമ്മളെ ഒരേ രീതികളുണ്ട്. ഇപ്പൊ സിമ്പിളായിട്ട് നമ്മളെ ധരിക്കുന്ന തിലകം തന്നെ വൈഷ്ണവരിൽ തന്നെ പലതരത്തിൽ കാണാൻ പറ്റും. നമുക്കറിയാം. ഇപ്പൊ ഞാൻ സൗത്ത് ഇന്ത്യയില് ഇവിടെ എവിടെയാണ് നമ്മളെ അവര് വേറെ രീതിയിലാണ് കുറി തോന്നുന്നുണ്ട്. നടുക്കിലൊരു വരൊക്കെ വെച്ചിട്ട്. സൗത്ത് ഇന്ത്യയിൽ നമ്മുടെ ഇവിടെ ഒക്കെ ഉള്ളൊരു തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ? അവിടുത്തെ പൂജാരിമാര് അവര് വൈഷ്ണവര് തന്നെയാണ്.
അപ്പൊ പൂജ ഇത് തന്നെ നോക്കുമ്പോൾ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സമ്പ്രദായം തന്നെ 4 സമ്പ്രദായം ഉണ്ട്, നമുക്കറിയാം അല്ലെ. അതിൽ ഇത് ബ്രഹ്മസമ്പ്രദായത്തിലുള്ള നമ്മളെ രീതി. അപ്പൊ വൈഷ്ണവ രീതി തന്നെ പല സമ്പ്രദായം, അതിൽ ലക്ഷ്മി സമ്പ്രദായം ഉണ്ട്. അപ്പൊ ഒരേ സമ്പ്രദായക്കാരെ അവരെ കുറി തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പൊ നമുക്കൊന്നും അറിയില്ല, ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ ഓരോ കുറിക്കും അതിന്റെ അർത്ഥങ്ങളുണ്ട്. അതാണ് പറഞ്ഞത്. ഇപ്പൊ നെറ്റിയിൽ 3 തിലകം നെറ്റിയിൽ 3 തിലകം അണിയാൻ പാടില്ല എന്ന് പറഞ്ഞത് അങ്ങനത്തെ രീതിയിലുള്ള ആചാരങ്ങളുള്ളവരുണ്ട്. നമുക്കിപ്പോ ഏത് കുറി എങ്ങനെയൊന്നും അറിയില്ല, ആ അവസ്ഥയിലേക്ക് പോയി. അപ്പൊ അന്നത്തെ ആചാര രീതി, ഇപ്പൊ എക്സാമ്പിള് എന്താ പറയാ, ശ്മശാനത്തിന്റെ രീതിയിൽ വൈഷ്ണവർ എന്ന് പറയുമ്പോൾ അത് നേരെ ഓപ്പോസിറ്റ് ആണ്, പരിശുദ്ധിയാണ്. അത് ആ തലത്തിലുള്ള, അതല്ല ഭഗവാൻ നമുക്കറിയാലോ 3 ദേവത സങ്കല്പം ഉണ്ട്, വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് അല്ലെ. ഇവർക്ക് 3 പേർക്കും 3 ഡ്യൂട്ടീസ് ആണുള്ളത്. അതില് ആരാണ് തമോ ഗുണത്തിന്റെ അധിപൻ? ആരാണ്? അല്ലെ, പരമശിവൻ. അപ്പൊ തമോ ഗുണത്തിന്റെ അധിപൻ. അപ്പൊ അതിന്റെ അർത്ഥം പരമശിവൻ തമോ ഗുണ ഉള്ള വ്യക്തിയാണോ? അല്ല. തമോ ഗുണമുള്ള ആൾക്കാരെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള വ്യക്തി. മനസ്സിലായോ? സത്യം പറഞ്ഞ ഏറ്റവും ബുദ്ധിമുട്ട് അതാണ്. അതാണ് ആർക്ക് കൊടുത്തിട്ടുള്ളത്? അതാണ് ഏറ്റവും വലിയ ഡ്യൂട്ടി ആർക്ക് കൊടുത്തിട്ടുള്ളത്? ശിവന് ഭഗവാൻ. കാരണം തമോ ഗുണമുള്ള വ്യക്തികളെ നിയന്ത്രിക്കാം, അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. അതാണ് ക്ഷിപ്രപ്രസാദ് കാണിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമോ ഗുണമുള്ളവർക്ക് നല്ല ബുദ്ധി വരുന്നത് തന്നെ അപൂർവമാണ്. അപ്പൊ എന്താ, ഇപ്പൊ നമ്മൾ LKG കുട്ടികളെ, ഏറ്റവും ബുദ്ധിമുട്ട് LKG കുട്ടികളെ പഠിപ്പിക്കാനാണ്. അപ്പൊ അത്ര നല്ല ക്വാളിഫൈഡ് ഉള്ള ടീച്ചർ ആയിരിക്കണം. അപ്പൊ LKG കുട്ടിക്ക് എന്താണ്, അവന് 1, 1, 2 എഴുതുമ്പോഴേക്കും ഫുള്ള് മാർക്ക് ഇട്ട് കൊടുക്കും അല്ലേ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇത് കാര്യങ്ങൾ. അതാണ് ക്ഷിപ്രം, പെട്ടെന്ന് ഇത് ചെയ്യണമെന്ന് പറയണതിന്റെ കാര്യമാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഓരോ സിസ്റ്റത്തിനും പല രീതികളുണ്ട് കുറി തന്നെ. അപ്പൊ അതിനൊക്കെ അതിൻ്റെതായ മീനിങ്ങുകളുണ്ട്. അപ്പൊ അവരുടെ രീതിയിൽ അവരുടേതായ മീനിങ്ങുകളുണ്ട്. പക്ഷെ വൈഷ്ണവ രീതിയിൽ ഇതേ രീതിയിലാ ചെയ്യാൻ പാടുള്ളൂ എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. കാരണം ഭഗവാനെ നമ്മളിത് അറിയാലോ, ഈ ചിഹ്നത്തിന്റെ അറിയാലോ, നമുക്ക് അറിയാലേ, ഭഗവാന്റെ കാൽപാദാണത്, അതില് തുളസിതല. അപ്പൊ ഓരോത്തിനും ഓരോ തിലകത്തിനും ഓരോ മീനിങ്ങുകൾ ഉണ്ടെന്ന് പറയാം. അപ്പൊ നമ്മൾ അതിട്ട് മാറ്റി ചെയ്യരുത്. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞു അടുത്ത് വായിച്ചോളൂ മാതാജി. വൈഷ്ണവനല്ലാതെ വൈഷ്ണവനല്ലാത്തയാൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്. ഭക്തിഹീനന്റെ മുമ്പിൽ വെച്ച് ആരാധന നടത്തരുത്. തുടങ്ങിയ അരുതാത്ത പല കാര്യങ്ങൾ വേറെയുമുണ്ട്. ഭക്തിയുത സേവനത്തിന് വന്നുകൂടിയേക്കാവുന്ന വിഘ്നങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് ഗണപതിയെ ആദ്യം പൂജിക്കണം. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി എന്നും അങ്ങനെ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചു എന്നും ബ്രഹ്മസംഹിത പറയുന്നു. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കണം. നഖം കൊണ്ടോ വിരലുകൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്. വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. ഇങ്ങനെ ഒട്ടനേകം വിലക്കുകളുണ്ട്. ഭഗവാന് സമർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ അവയെ കവച്ചു കടക്കുകയോ പാടില്ല. ദൈവത്തെ പ്രതി ആണയിടരുത് എന്നിങ്ങനെ വേറെയും ഉദാഹരണങ്ങളുണ്ട്. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിലുള്ള പലതരം അപരാധങ്ങളാണ് ഇവയൊക്കെ. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കണം. ഹരേ കൃഷ്ണ പ്രഭു. പറഞ്ഞോട്ടെ. അപ്പൊ ഇതില് വീണ്ടും അപരാധങ്ങളെ പറ്റി പറയണം. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വൈഷ്ണവനല്ലാത്ത ഭക്തൻ, അതായത് ഭഗവാനെ സമർപ്പിക്കുന്ന സമയത്ത്, നിവേദ്യം നമ്മൾ സമർപ്പിക്കുന്ന സമയത്ത് ആരെങ്കിലും കൊണ്ട് പാകം ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഭഗവാന് കൊടുക്കരുത്, നമ്മൾ തന്നെ പാകം ചെയ്യണം. അതാണ് ഇത് പറയുന്നത്. പിന്നെ ഭക്തിഹീനന്റെ മുന്നിൽ വെച്ച് ആരാധന നടത്തരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഭക്തിപരമായിട്ടുള്ളതായിരിക്കും നമ്മൾ ചെയ്യാം, അവർക്ക് ഇത് തമാശയായിട്ട് തോന്നും. അതാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കറക്റ്റായിട്ട് അറിയാം. അതാണ് നമ്മൾ അതിലേക്ക് പോകണ്ട. പിന്നെ അപ്പൊ നമ്മളെ രീതിയിൽ മാക്സിമം ചെയ്യാം. ഭക്തിഹീനന്മാരായിട്ട് നമ്മൾ ആദ്യം പഠിച്ചു, ഭക്തിഹീനമായിട്ടുള്ള സംസർഗം കുറയ്ക്കുക. ഇത് ഭക്തിക്ക് വരാണ്, ഭക്തിക്ക് വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിഹീനമായിട്ടുള്ള, അതിന് അർത്ഥം എന്ന് വെച്ചാൽ എല്ലാവരും വേണ്ടെന്നല്ല വെക്കുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങള് നമ്മൾ ചെയ്യാം. നമ്മളെ ചിന്താഗതിനത്. ഭക്തിയുത സേവനത്തിൽ വന്നുകൂടാക്കുന്ന വിഘ്നങ്ങൾ ഇല്ലാതെ ഗണപതിയെ ആദ്യം പൂജിക്കണം. അതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം പറയാണ്. ഒരു ഭക്തിയിൽ വരുന്ന ഇനീഷ്യൽ ആയിട്ട് വരുമ്പോൾ നമുക്കറിയാം വിഘ്നവിനാശൻ അല്ലെ ഭഗവാൻ. അപ്പൊ
ഗണപതിയെ പൂജിക്കണം. നമ്മളെല്ലാ ക്ഷേത്രങ്ങളിലും ശ്രദ്ധിച്ചാലേ ഗണപതിനെ കാണാം. നമ്മളെല്ലാ ചടങ്ങുകളും ചെയ്യുമ്പോൾ ഗണപതിനെ അത് ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. ഉയർന്നു വരുമ്പോ ഗണപതിയുടെ ഗുരുവായിട്ടുള്ള കാര്യമാണ് നരസിംഹഭഗവാനാണ്. അപ്പൊ നമ്മൾ നരസിംഹഭഗവാനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, എല്ലാ വിനാശകൻ അല്ലേ. അപ്പൊ അങ്ങനെ ലെവലിലേക്ക് വരുമ്പോ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പൊ ജനറൽ ആയിട്ടുള്ള കാര്യം അതിന് പറയുന്നത്. പിന്നെ നഖം കൊണ്ടോ വിരല് കൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ, അപ്പൊ നഖവും പിന്നെ എന്താണ് നഖം കൊണ്ട് വിരല് കൊണ്ട്, അപ്പൊ വെള്ളത്തിൽ തൊടുമ്പോൾ നഖം മുട്ടിക്കരുത് നമ്മൾ ചെയ്യുമ്പോൾ. അതിന് പറഞ്ഞു നഖം, അതിന് വിരലൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കുക, അതൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അതൊക്കെ അവോയ്ഡ് ചെയ്യണം. പിന്നെ നഖം അതൊക്കെ നഖം ഇതൊക്കെ മാലിന്യമാണ്. അപ്പൊ മാലിന്യമായിട്ട് ഒരു കാര്യം നമ്മൾ ചെയ്യരുത് എന്നാ പറയുന്നത്. പിന്നെ വളരെ വേർത്ത് വന്നിട്ട് ക്ഷേത്രത്തിൽ കയറാ ആരാധിക്കുക, അത് ചെയ്യാൻ പാടില്ല. പിന്നെ ഭഗവാന് അർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ ഭഗവാനെ അർപ്പിച്ച് അവിടെ ഇട്ടിട്ട് ഭഗവാനെ കുറിച്ചിട്ടും കുറച്ച് കഴിഞ്ഞിട്ട് അവിടേക്ക് വിതറും, ഇതൊന്നും ചെയ്യാൻ പാടില്ല. എവിടെ അമ്പലം മുഴുവനും പൂക്കളായിരിക്കും. ഭഗവാനെ പൂജിച്ച് പൂർത്ത് അവിടേക്ക് എറിയും ഇവിടേക്ക് എറിയും, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഭഗവാനെ പൂജിച്ച പൂക്ക് നമ്മൾ എടുക്കുക, നമ്മളത് സ്വീകരിക്കുക, നമുക്കത് എവിടെയാണ് ഇടാൻ പറ്റുന്ന അവിടെ കൊണ്ടിടുക. അല്ലാണ്ട് ചില ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടില്ലേ ഇങ്ങനെ എടുത്തിട്ട് അമ്പലത്തിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ എറിയും. അപ്പൊ അതിന്റെ ഒരു അർത്ഥമില്ല എന്നാ പറയുന്നത്. അതൊക്കെ ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. പിന്നെ ദൈവത്തിന് വെച്ച് ആണിയിടരുത്. ആരെ വെച്ചാൽ ആണിയിട്ടാലും നമ്മള് പെട്ടെന്ന് പറയണം എന്റെ ഗുരുവായൂരപ്പനാൽ, അത് പാടില്ല. മനസ്സിലായ? അത് നിർത്താം. അതാണ് ഇതിൽ പറയുന്നത്. ഭക്തിയുദ്ധ സേവനത്തിന്റെ കാര്യത്തിലും പലതരം അപരാധങ്ങളും ആണ് ഇവർക്ക്. അതിനാൽ അവ കരുതലോടെ ഒഴിവാക്കണം. അതൊക്കെ അവോയ്ഡ് ചെയ്യണം. നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അടുത്ത വായിച്ചോളൂ. വായിച്ചോ. ഭഗവാനെ പൂർണ്ണമായും കീഴടങ്ങുന്നവനെ അവൻ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിൽ പോലും ഭഗവാൻ പൂർണ്ണമായി സംരക്ഷിക്കും എന്ന് പത്മപുരാണം പറയുന്നു. അതായത് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്നർത്ഥം. ഭഗവാനോട് തെറ്റു ചെയ്തവനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നാമങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചുരുക്കത്തിൽ ഹരേ കൃഷ്ണ മന്ത്രം പാപങ്ങളെ ഉന്മൂലനം ചെയ്യാൻ സഹായിക്കും. എന്നാൽ തിരുനാമങ്ങളെ ആക്ഷേപിക്കുന്ന പാപിക്ക് മോചനവുമില്ല തന്നെ. കണ്ടിന്യൂ ചെയ്യണം പ്രഭു. ഇത് പറഞ്ഞോട്ടെ മതി. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാപകർമ്മങ്ങൾ ചെയ്തവനും പോലും, അത് ഭഗവാൻ ആ ശ്ലോകം നമുക്കറിയാം, സർവധർമ്മ പരിത്യജിച്ച്. നമുക്ക് എന്ത് ലെവലാണെങ്കിൽ പോലും നമ്മൾ എന്താണ് ലാസ്റ്റ് ഭഗവാന് സമർപ്പണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും മോചനം ലഭിച്ചിരിക്കും. അതിന് ഉദാഹരണമാണ് നമ്മളോട് പറഞ്ഞത് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളത്. ആ പാപകർമ്മങ്ങൾ മാലിന്യങ്ങൾ മാറുന്നതിന് വേണ്ടി ഭഗവാന് സമർപ്പിത ആത്മാവാവുന്നതിനു വേണ്ടി ഈ ഹരേ കൃഷ്ണ മന്ത്രം നമ്മളെ സഹായിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മളത് ചെയ്യണമെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളുന്നത്. ഹരേ കൃഷ്ണ. തിരുനാമ ജപത്തിനെതിരെയുള്ള അപരാധങ്ങൾ ഇനി പറയുന്നു. 1. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കൽ. 2. ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമായോ കരുതുക. ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് നാസ്തികർ കരുതുന്നു. അതിനാൽ കാളി എന്നോ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നത് തുല്യമാണെന്ന വിശ്വാസം ഏറ്റവും വലിയ അപരാധമാണ്. 3. ആത്മീയഗുരുവിന്റെ ശാസനങ്ങളെ അനുസരിക്കാതിരിക്കൽ. 4. വേദഗ്രന്ഥങ്ങളെയോ വേദപഠനങ്ങളെയോ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെ ദൂഷിക്കുക. 5. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ സാങ്കല്പികമാണെന്ന് കരുതുക. 6. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. 7. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. ഭഗവാന്റെ തിരുനാമങ്ങൾ ഒഴിവരുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം തത്പരിഹാരാർത്ഥം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതിയെന്ന് ധരിക്കരുത്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റ അപരാധമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. 8. സർവമംഗളദായകമായ അനുഷ്ഠാനമായ വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കിലാക്കുക. 9. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുക. തിരുനാമം ജപത്തിൽ ആർക്കും പങ്കുചേരാം. എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശയായ ശക്തിവിശേഷത്തെ കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. മഹാപാപികൾക്ക് സർവാതിശയായ മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അക്കാര്യങ്ങൾ ഒന്നും പുറത്തു
ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇക്കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുകയും ഭൗതിക കാര്യങ്ങളും വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്തരം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു 10 അപരാധങ്ങൾ നമ്മളിത് ക്ഷേത്രങ്ങളിൽ വായിക്കണാണ്. ഈ അപരാധങ്ങൾ നമ്മൾ ഒട്ടും ചെയ്യരുത്. നമ്മളെപ്പോഴും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് നിഷ്കർഷം നമുക്ക് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും അല്ലെ? അവിടെ ഈ അപരാധങ്ങൾ വായിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോ അതിൽ പറയുന്നതാണ്, അതിൽ ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ എന്തായാലും നമ്മളെ ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടില്ല അല്ലെ? നമ്മൾ ഭൗതികമായിട്ടുള്ള നമ്മൾ ഗൃഹസ്ഥനായിട്ട് എല്ലാതും ചെയ്യണം. ചില വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവർ അതിനു വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് അവരിൽ പല തെറ്റുകളൊക്കെ കാണാം. അപ്രഭ അങ്ങനെ ചെയ്ത് ശരിയായാലും ഇങ്ങനെ ചെയ്തതൊന്നും പാടില്ല. അതാണ് ക്ലിയർ ആയിട്ട് പറയുന്നത്. നമ്മൾ ആ ലെവലിലല്ല. നമ്മൾ എല്ലാ സുഖ സൗകര്യം കൂടെ നിന്നിട്ട് ഭൗതികമായിട്ട് അല്ലാതെ അനുഭവിച്ചുകൊണ്ട് അതിൽ കൂടെ ഭഗവാനെ പിടിക്കാൻ നോക്കണം അല്ലെ? അവരങ്ങനെയല്ല. അവരെല്ലാതും ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് പോവാണ്. അപ്പൊ അവരെ വെച്ച് നമ്മളെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതാണ് പറയുന്നത്. അപ്പൊ അവരെ നിന്ദിക്കുക, അവരെ പറ്റി പലതും പറയാം, അതൊക്കെ തെറ്റാണ്. പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായി അതിൽ നിന്ന് സ്വതന്ത്രമാണെന്ന് കരുതുക. കാരണം ഒരിക്കലും അതായത് ഒരിക്കലും എന്താണ് ഭഗവാന്റെ നാമം നമ്മൾ അതൊക്കെ അറിയാം. ഭഗവാൻ എന്ന ആത്മീയം, ബാക്കിയൊക്കെ ഭൗതികമാണ്. അപ്പൊ അതൊക്കെ ഒരിക്കലും തുല്യമല്ല. അത് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഏത് മന്ത്രം ജപിച്ചാലും പോരെ അല്ല. ഓരോ മന്ത്രത്തിനും ഫലങ്ങളുണ്ട്. വിഷ്ണുവിന് ജപിക്കുന്ന മന്ത്രം ജപിച്ചതിന് വിഷ്ണുവിന്റെ ഗുണം കിട്ടും. പരമശിവന്റെ മന്ത്രം ജപിക്കുന്ന പരമശിവന്റെ ഗുണം, കാളിന്റെ മന്ത്രം ജപിക്കുന്ന കാളിന്റെ മന്ത്രം കിട്ടും. നമ്മൾ അത് പഠിച്ച് 10ാം അധ്യായത്തിൽ 10 പഠിച്ചിട്ടില്ല. പലതരം വിശ്വാസങ്ങൾ, നമ്മൾ രജോ തമോ ഗുണം അതിനനുസരിച്ചുള്ള വിശ്വാസക്രമങ്ങൾ ഉണ്ടാവുന്നൊക്കെ പഠിച്ചു. അതാണ് പറഞ്ഞത്. ഓരോ ദേവതയ്ക്കും ഓരോ മന്ത്രം ഉണ്ടാവും, ഓരോ ശക്തി ഉണ്ടാവും. അപ്പൊ ഓരോ ദേവതയ്ക്കും അതിൻ്റെതായ ഇതുണ്ട്, അതായത് പവർ ഉണ്ട്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എല്ലാതും ഒന്ന് തന്നെ അല്ല. അപ്പൊ അതിന് ചിലര് കാളി എന്ന് പറയും. അപ്പൊ കാളി എന്ന് പറഞ്ഞാൽ കാളിയുടെ എല്ലാ അനുഭവവും നമുക്ക് തരും. അപ്പൊ എന്താണ് ചിലര് അതിന് തിരിച്ചു പറയുന്ന രീതി ഉണ്ട്. കാരണം കാളിക്കാകുമ്പോൾ നന്നായി കഴിഞ്ഞ് കാര്യത്തിന് മാംസം കൊടുക്കുകയും ചെയ്യാം, മാംസം എനിക്ക് കഴിക്കുകയും ചെയ്യാം, എനിക്ക് എല്ലാ സുഖം കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ രണ്ടും തുല്യല്ലേ? എല്ലാ ദേവനും തുല്യാണെങ്കിൽ പിന്നെ കാളിനെ ആരാധിച്ച പോരെ? ജനറലായിട്ട് ചോദിക്കുന്നതാണ്. അപ്പൊ കാളിനെ ആരാധിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാളിയുടെ എല്ലാ ഗുണങ്ങളും പലതരം കാര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. ഇതും തുല്യല്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്രേ ഉള്ളൂ സംഭവം. കാരണം നമ്മളെ ദേവതകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുള്ളാണ് എല്ലാവരും. അതിന്റെ അർത്ഥം അത് ഭഗവാനായിട്ട് തുല്യല്ല. അതും ഭഗവാനും തുല്യെന്ന് മാത്രം പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാനെ ചെയ്യുന്ന എന്തിനാണ്? എനിക്ക് എല്ലാതും കിട്ടുമല്ലോ. അതാണ് ഇതിൽ പറഞ്ഞത്. കാളി എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വേറെ ഏതും ഒരു പെട്ടെന്ന് ഉദാഹരണം പറഞ്ഞാണ് അങ്ങനെ. അപ്പൊ അതിൻ്റെതായ ഗുണങ്ങൾ കിട്ടും, അതിനൊരു സംശയമില്ല. ഓരോ ഉപാസനകൾക്ക് നമുക്കറിയാം. കാളി ഉപാസന ഉണ്ട്, ഹനുമാൻ സേവ ഉണ്ട്, ഇതൊക്കെ അറിയാം. പലതരം ഉപാസനകളുണ്ട്. ആയ ദേവതകളെ കാര്യങ്ങൾ കിട്ടും. അതിന്റെ അർത്ഥം അത് ഭഗവാനായിട്ട് തുല്യമാണെന്ന് കരുതരുത്. ഇത് ഭൗതികമാണ് എന്ന് പറയാണ്. പിന്നെ ഹരേ കൃഷ്ണ ജപിക്കുന്നതിന് മഹാത്മ്യത്തെ സങ്കല്പ്യമാണെന്ന് കരുതുക. അത് പിന്നെ കുറെ വ്യക്തികളുണ്ട്, എല്ലാതും സങ്കല്പമാണ്. അപ്പൊ ഒക്കെ സങ്കല്പത്തിലിരുന്നോ എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ. അടുത്തത്, ഭഗവാന്റെ തിരുനാമങ്ങൾ തോന്നിയതുപോലെ വ്യാഖ്യാനിക്കുക. അതൊക്കെ കുറച്ചൊക്കെ അറിവ് വരുമ്പോൾ, അത് നമ്മളെ പോലെയുള്ള ആൾക്കാരല്ല, കുറച്ച് അറിവുള്ളവരാണ്. അവര് പല രീതിയിൽ വ്യാഖ്യാനിക്കാൻ തുടങ്ങും. മനസ്സിലായേ? അപ്പൊ നമ്മളെ പോലെയുള്ളവർക്ക് ഇതാണ് ശരി അതാണ് ശരി എന്നുള്ള സംശയം വരും. അതാണ് പറഞ്ഞതൊക്കെ അപരാധമാണ്. പിന്നെ ഭഗവാന്റെ തിരുനാമം ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളും മുക്തനായി തീരുന്നെന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം താല്പര്യാർത്ഥം ഹരേ കൃഷ്ണ എന്ന് ജപിച്ചാൽ മതി എന്ന് ധരിക്കരുത്. നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക. പിന്നെ നമ്മള് ഡോക്ടറെ അടുത്ത് നിന്ന് മെഡിസിൻ എടുക്കുന്ന പോലെ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അസുഖം മാറി പിന്നെ അസുഖം വന്നോട്ടെ എന്നുള്ള ചിന്ത, അതല്ല എന്ന് ക്ലിയർ ആയിട്ട് പറയണം. പിന്നെ സർവമംഗളദായകം അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേകൃഷ്ണ മന്ത്രത്തെ കർമ്മകാന്ഡമായി കണക്കാക്കുക. ഇത് കർമ്മകാന്ഡം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജ്ഞാനകാന്ഡം, പിന്നെ ഉപാസനകാന്ഡം, കർമ്മകാന്ഡം. അപ്പൊ ആദ്യത്തെ സെക്ഷനാണ് കർമ്മകാന്ഡം. അതായത് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ തരുന്ന മന്ത്രങ്ങളും ദേവത സങ്കല്പങ്ങളും ഇതെല്ലാതും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സെക്ഷനാണ് വേദങ്ങൾ. അപ്പൊ വേദത്തിലുള്ള ഒരു മന്ത്രമാണ് ഹരേകൃഷ്ണ മന്ത്രം. അപ്പൊ ആദ്യം പറഞ്ഞ മന്ത്രവും ഈ പറഞ്ഞ മന്ത്രവും ഒന്ന് തന്നെയാണ് എന്നുള്ള ചിന്താഗതി അല്ല. ഓരോ വേദങ്ങളിൽ ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ളത്. ഇന്ന വ്യക്തികൾക്ക് ഇന്ന രീതിയിൽ ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത് കിട്ടും, ഇത് ചെയ്താൽ ഇത് കിട്ടും. നമുക്കറിയാം, സരസ്വതിനെ പ്രാർത്ഥിച്ച സരസ്വതിയുടെ മന്ത്രമല്ല പരമേശ്വരന്റെ മന്ത്രം. ഓരോ മന്ത്രങ്ങളും വ്യത്യാസമാണ്. അപ്പാണ് പറഞ്ഞത് എല്ലാതും വേദാണല്ലോ. വേദത്തില് ഓരോരുത്തർക്കും ഓരോ രീതി അനുസരിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ
ഫിസിക്സ് പഠിക്കാനും കുട്ടീനെ നമ്മൾ എന്താണ് സൈക്കോളജി പഠിപ്പിക്കില്ല. സൈക്കോളജി പഠിക്കണമെങ്കിൽ സൈക്കോളജി പഠിക്കുക, ഫിസിക്സ് പഠിക്കണമെങ്കിൽ ഫിസിക്സ് പഠിക്കുക. ഇതാണ് പറയുന്നത്. പിന്നെ അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുക. അവിശ്വാസിയോട് നമ്മൾ കൂടുതൽ ഭക്തിനെ പറ്റി സംസാരിക്കണ്ട എന്നാണ് ക്ലിയർ ആയിട്ട് പറയുന്നത്. കാരണം അവർക്ക് അതാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലി നോക്കുക. നമ്മൾ എല്ലാ ക്ലാസ്സിലും ആദ്യം നമ്മൾ വരുമ്പോൾ എന്താ പറയാ, ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലാൻ മാത്രം പറയുള്ളൂ അല്ലേ. കാരണം എന്ന് വെച്ചാൽ അത് ചെല്ലാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടെങ്കിലോ ബാക്കിയിലേക്ക് നമുക്ക് കടക്കേണ്ട ആവശ്യമുള്ളൂ. ചില ക്ലാസ്സിൽ നമ്മൾ ABCD പഠിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോളേജിൽ പോയിട്ട് കാര്യമില്ല. അപ്പൊ അതേ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പൊ ഈ നാമം ജപം മാത്രമാണ് പറയാ, ബാക്കി ഒരു കാര്യങ്ങളും പറയില്ല ഇക്കാര്യത്തിന്. കാരണം അവനത് ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യം നമുക്ക് നമ്മളെല്ലാവരും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് കടക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ അതിനെ മുന്നേ മറ്റുള്ള ഒരു കാര്യം പറയരുത് എന്നാ പറയുന്നത്. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമ ജപത്തെ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കും ഭൗതിക വസ്തുക്കളോട് ആസക്തി തുടരുകയും ചെയ്യുക. ഇതൊക്കെ കേട്ടാലും തദൈവ. കാരണം വീണ്ടും നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് പോകാനുള്ള മനസ്സുണ്ടെങ്കിൽ അതും തെറ്റാണെന്ന് പറഞ്ഞു. നമ്മൾ മാറ്റം വരുത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇതൊരു ട്രയൽ പോലെ നോക്കി ഇതിനൊന്നും കിട്ടണില്ല എന്നാൽ ശരി അടുത്തേക്ക് ചാടാം, അതുകൊണ്ട് ഒരു കാര്യമില്ല. അതാണ് പറഞ്ഞത്. ഇത്തരം 10 അപരാധങ്ങളുണ്ട്. ഇത് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇത് ക്ലിയർ ആയില്ലേ? ഇത് ജനറൽ ആയിട്ടുള്ള ഇത് മാത്രം അപരാധങ്ങളെ പറ്റി ഒരു ലിസ്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അടുത്തത് നമുക്ക് തുടങ്ങിയാലോ? അടുത്ത വായിച്ചോളൂ. തത്വചിന്തകളെ കുറിച്ചുള്ള ഉപരിചിന്തനകൾ. അധ്യായം 9 ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ. ദൈവദൂഷണം. ഭഗവാനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇക്കാര്യത്തിൽ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്ന വാക്കുകൾ ഭാഗവതം 10:74-40 ശ്രദ്ധിക്കുക. രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവനെ അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടും. അടുത്ത വായിക്കട്ടെ പ്രഭു. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിൽ ഒരു ശ്ലോകത്തിലെ ആശയം ഇതാണ്: ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത് താനും. ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയവാനും സൗമ്യനുമായ ചൈതന്യ പ്രഭു ശ്രീ നിത്യാനന്ദനെ ആരോ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി. കുറ്റക്കാരായ ജഗായിയെയും മാതായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ പ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനമാണ്. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്ന് വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. ഇത്രയും പോരെ പ്രഭു? ശരി. അപ്പൊ അതില് നമ്മൾ ആ പറഞ്ഞ പോയിന്റ്സിൽ തന്നെ ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ്. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി പറഞ്ഞു തരാണ്. ഒന്ന് ദൈവദൂഷണം. നമ്മൾ 10 അപരാധം പറഞ്ഞില്ല, അപ്പൊ അതിൽ തന്നെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഇതിലേക്ക് പോവാണ്. ദൈവദൂഷണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്മാരോ ഭഗവാനെ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് നമ്മളത് കേൾക്കാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാ പറയുന്നത്. ഒന്നില്ലെങ്കിൽ നമ്മൾ എന്ത് അവിടെ നിന്ന് മാറിപ്പോവാം. നമ്മത് കേൾക്കാൻ നമ്മൾക്ക് വളരെ സിമ്പിൾ കൺസെപ്റ്റ് ആണ് അതൊന്നും. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? ഓട്ടോമാറ്റിക് ആയിട്ട് ഒന്നും പറ്റില്ല, നമ്മൾ അവിടെ നിന്ന് പോകും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ അവിടെ നിന്ന് പോകും അല്ലെ. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ മകനെ മകളെ അല്ലെ അമ്മനെ ആരെങ്കിലും ഒക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തേ നമ്മള് ഒന്ന് അവിടെ നിന്ന് പോകും. ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് പോകും. ചെയ്യാൻ പറ്റണൊക്കെ അല്ലെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോകും. ഇത് തന്നെയാണ് ഇതിലും പറയുന്നത്. അപ്പൊ അത്രയും ഭഗവാനോട് അത്ര ആഗ്രഹമുള്ള വ്യക്തിയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ചെയ്യും, അല്ലെങ്കിൽ അതൊന്നും ചെയ്യൂല. അതാണ് പ്രത്യേകത. അവനല്ലെങ്കിൽ അത് മുഴുവൻ കേട്ടുക്കും. അപ്പൊ അതിന്റെ അർത്ഥം അവന് അത്രയും ഭക്തി ഉറച്ചിട്ടില്ല, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങള് പറയണം. അത് ചൈതന്യ മഹാപ്രഭുവിനെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാണ്. കാരണം ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ഭക്തൻ അത്ര ശാന്തശീലൻ, എന്ത് കേൾക്കാൻ എന്ത് സഹിക്കാനുള്ള കഴിവുള്ളവനായിരിക്കും ഒരു ഭക്തൻ. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കണമെങ്കിൽ സഹിക്കാൻ പറ്റില്ല. ആ അവസ്ഥയാണ് ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് നമുക്ക് പറഞ്ഞു തരാനത്. ഓക്കെ, അത് കണ്ടിന്യൂസ് വായിച്ചോളൂ. ഇത്തരം അപമാനങ്ങൾ
ഇത്തരം അപമാനങ്ങളെ 3 വിധത്തിൽ നേരിടാം. ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ചു തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് സൗമ്യനായി അവിടെ നിൽക്കുകയല്ല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയാണ്. ഇത് രണ്ടും സാധ്യമാകുന്നില്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോകുകയാണ് വേണ്ടത്. ഈ പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചിരിക്കുന്നു എന്ന് കരുതണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ക്ലിയർ ആയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ പറഞ്ഞില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ പറ്റി ആരെങ്കിലും എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ 3 കാര്യമുണ്ട് അല്ലേ? അപ്പൊ ഒന്നില്ലെങ്കിൽ എന്ത് കഴിഞ്ഞാൽ സ്ഥലം വിട്ടു, അല്ലെങ്കിൽ അവനെ വാക്കുകൊണ്ട് പറഞ്ഞു തോൽപ്പിക്കും. നീ എന്താണ് അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ച് വെള്ളം ഉണ്ടാക്കും നമ്മൾ അല്ലേ? അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, അവിടെ വിട്ടു പോകും. അല്ലെങ്കിൽ എന്താ അത്രയും മനസ്സിൽ വിഷമണെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ നമ്മൾ വെടിയും. ഈ കാര്യമാണ് ഇതിലും പറയുന്നത്. ഈ 3 കാര്യം ശ്രദ്ധിക്കണം. ഹരേ കൃഷ്ണ. പ്രഭു ആ എന്താ ജീവൻ വെടിയണ കാര്യമാണോ? അവസാനം ചെയ്ത പോലെ പ്രഭു. അത് അവസാനത്തിന് മനസ്സിലായി. അവസാനത്തെ കാര്യം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന ജീവൻ വെടിയാന്ന്. കാരണം ജീവൻ വെടിയാന്നല്ല എന്റെ അർത്ഥം. നമ്മള് ജീവൻ വെടിയാന്നുള്ള മീനിങ്ങിൽ എടുക്കണം. നമുക്കത് മറിഞ്ഞ് മനസ്സിലാക്കി തരാണ്. അത്രയും നമ്മൾ അങ്ങനെയും ചെയ്തു പോകുന്നു. ആ അവസ്ഥ നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ഏറ്റവും നല്ലത് പറയുന്നുണ്ട്, പറഞ്ഞ് അവരായിട്ട് സംസാരിക്കുക. നമ്മളെ പോലുള്ളവർക്ക് ഏറ്റവും ബെറ്റർ അവിടെ നിന്ന് സൗമ്യമായിട്ട് ഹരേ കൃഷ്ണ പറഞ്ഞു പോരാ. അത്രേ ഉള്ളൂ നമ്മള് ചെയ്യേണ്ട. അത്രേ ഉള്ളൂ. നമുക്ക് വാക്കുകൊണ്ട് തോൽപ്പിക്കാനുള്ള കഴിവ് നമുക്കില്ല. അവരെ നമുക്കറിയില്ല പല കാര്യങ്ങളും. അപ്പൊ നമ്മളവിടെ ഫെയിൽ ആവും. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ ആരായാലും ഹരേ കൃഷ്ണ എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ, ഹരേ കൃഷ്ണ ഫിനിഷ്. നമ്മൾ അവിടെ നിന്ന് പോരാ. നമുക്ക് അവരെ തോൽപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. അതിനാ ഭക്തിഹീനന്മാരെ കേസുകൾ പറയുന്നത്. മനസ്സിലായി? നമുക്ക് അവരെ തോൽപ്പിച്ചിട്ട് അവര് തർക്കിക്കാനും ജയിക്കാനാവരുത്, അറിയാനും അറിയിക്കാനായിരിക്കണം. വളരെ സിമ്പിളാണ്. എന്തൊരു കാര്യം ഭക്തിയിൽ അതാ പറയുന്നത്. പക്ഷെ പ്രഭു അത് നമുക്ക് അതിന്റെ ജ്ഞാനമില്ല എന്നല്ല അവര് പറയില്ലേ? ഇത്രയൊക്കെ പഠിച്ചിട്ട് നമുക്ക് നല്ല ജ്ഞാനം ഉണ്ടെന്ന് അവരെ കാണിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. മനസ്സിലായി? വളരെ സിമ്പിളാണ്. നമുക്കൊന്നും കിട്ടാനില്ല. എനിക്ക് ഇത്ര അറിവുള്ളൂ, സമ്മതിച്ചു, ഓക്കെ. എനിക്ക് ആദ്യം ഒന്നുണ്ട് 1,00,000 രൂപ സാലറി നിങ്ങൾ തരും, ഇല്ലല്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? അപ്പൊ നമ്മള് വളരെ സിമ്പിൾ ആയിട്ട് പറയും എനിക്ക് ഇത്ര അറിവുള്ളൂ. നമ്മളെ അറിവ് ഭഗവാന് വേണ്ടി അറിവ് നമ്മൾക്ക് ആരെങ്കിലും അറിവ് ആഗ്രഹിക്കുന്ന നമ്മളെ അറിവ് അവർക്ക് പറഞ്ഞു കൊടുക്കും. അറിയിക്കാൻ അവർക്ക് നമ്മൾ അറിയുകയും ചെയ്യും അല്ലെ? നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോ നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അതാണ് ഭക്തസംഘം എന്ന് പറയുന്നത്. ഭക്തന്മാരുള്ള സംഘമാണ് നമുക്ക് വേണ്ടത്, അല്ലാണ്ട് അഭക്തന്മാരായിട്ടുള്ള. അത് ആദ്യമേ തന്നെ പറഞ്ഞു. സത്സംഗമാണ്, അസംഘല്ല നമുക്ക്. മനസ്സിലായി? അപ്പൊ അവര് പലതും പറയും. ആ സംഘം നമുക്ക് വേണ്ട. സത്സംഗത്തിൽ വരുന്നത് എന്താണ്? പ്രഭാസ്വാമി എന്താ പറയണത്? ഭക്തന്മാരെ കൂട്ടായ്മയാണ്. അപ്പൊ ഭക്തന്മാർക്ക് പല പല ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഭഗവാൻ എങ്ങനെ അണിയിക്കണം എന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഈ ഡ്രസ്സ് മതിയാ, അപ്പൊ അടുത്ത പറയില്ല ഇതിന് ചുമപ്പ് വേണം. ഇതാണ് ആഗ്രഹം. ആ ഭക്തന്മാരാണെങ്കിൽ എന്തിനു ഡ്രസ്സ് ഇടിക്കുന്നു ചോദിക്കും. അപ്പൊ ആ ലെവലല്ല നമ്മുടെ. മനസ്സിലായോ? അവരെ അടുത്തൊന്നും പറയാനില്ല നമുക്ക്. അപ്പൊ ഭക്തന്മാരെ ഗ്രൂപ്പാണ് വേണ്ടത്. അതാണ് സത്സംഗം എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ്, അത് ഏത് ഗ്രൂപ്പ് ആണെങ്കിലും അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പൊ ഡോക്ടേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും, എഞ്ചിനീയേഴ്സിന് അവർക്ക് അവരുടേതായ ഡിസ്കഷൻസ് ഉണ്ടാവും. അവിടെ ചെന്നിട്ട് ഡോക്ടേഴ്സിന്റെ ഗ്രൂപ്പിൽ എഞ്ചിനീയേഴ്സിനൊന്നും സംസാരിക്കില്ല. കാരണം രണ്ടും 2 സബ്ജക്റ്റാണ്. ഇതാണ് ഭക്തനും അഭക്തനും തമ്മിലുള്ള വ്യത്യാസം. അവർക്ക് അവരുടേതായ ഇതുണ്ട്, അത് അവർ പോയിക്കോട്ടെ. അതിന് നമ്മൾ പറഞ്ഞാലൊന്നും അവർ ചെയ്യേയില്ല. അത് നമുക്കറിയാം. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. തിലകവും തുളസിമാലയും. വൈഷ്ണവൻ തന്റെ ശരീരം തിലകം കൊണ്ട് എങ്ങനെ ഓടി പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മക ചിഹ്നങ്ങൾ, 4 കൈകളിൽ ധരിച്ചിരിക്കുന്ന ശംഖ്, ചക്ര, ഗദ, പത്മങ്ങൾ നെറ്റിയിൽ നിന്ന് മനസ്സിലാക്കണം. അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടമെല്ലാം വൈകുണ്ഠ തുല്യമാണ്. ഓക്കെ. അപ്പൊ ഇനി തിലകവും തുളസിമാലവും ഒരു ഭക്തന്, അപ്പൊ നമ്മള് ഭക്തിയിലേക്ക് കടക്കുമ്പോഴുള്ള കാര്യങ്ങൾ, ഒരു തിലകവും തുളസിമാലയും ഒക്കെ നമ്മൾ എന്താണ് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണെന്ന് പറയുന്നത്. അപ്പൊ തിലകം തൊടുന്നതിന്റെ പ്രത്യേകത ആണ് പറഞ്ഞത്. തിലകം തൊടുമ്പോൾ നമ്മ ഇപ്പൊ തന്നെ പറഞ്ഞു, ഭഗവാനെ നമ്മുടെ ശിരസ് ഭഗവാനെ അർപ്പിക്കുകയാണ് അല്ലെ? അല്ലെ ചുരുക്കം.
കാരണം തുളസി ഉണ്ട്, അതായത് ഭഗവാന്റെ കാൽപാദാണ് അതാണ് അതിന്റെ അർത്ഥം. അതാണ് തുളസിദളം വെക്കുന്നതും നമ്മള് ഭഗവാന്റെ പാദം, ഭഗവാന്റെ പാദത്തില് നമ്മുടെ ശിരസ് സമർപ്പിക്കുകയാണ്. അതാണ് അതിന്റെ അർത്ഥം. പിന്നെ നമ്മള് ഇവിടെ മാത്രമല്ല, പല സ്ഥലത്ത് ശരീരത്തിൽ 12 ഭാഗത്തും നമ്മൾ ചൊല്ലും. അത് ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ പല രൂപങ്ങള് നമ്മളെ ശരീരത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, അങ്ങനത്തെ ഭക്തന്മാരെ കാണുമ്പോഴും എന്താണ്, നമ്മൾ പൗത്രീകരിക്കപ്പെടും, എന്താണ്, അവര് ഭഗവാനെ ഓർമ്മിക്കും. അപ്പൊ അവരും എന്താണ് പരിശുദ്ധി. അതിന് നമ്മളും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും ഗുണം കിട്ടണം എന്ന് പറയുന്നത്. അതാണ് അത് പറയുന്നത്. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സ്കന്ദപുരാണത്തിൽ ഇതുപോലുള്ള പരാമർശമുണ്ട്. തിലകമോ ഗോപീചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവനും തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും മാറിലും തുളസിമാല ധരിച്ചിരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. മൃത്യുദേവതയുടെ കിങ്കരന്മാരാണ് യമദൂതന്മാർ. പാപികളെ ശിക്ഷിക്കുന്നത് യമനാണ്. വൈഷ്ണവരെ ഒരിക്കലും യമകിങ്കരന്മാർ സമീപിക്കില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അജാമിള മോക്ഷത്തിൽ വൈഷ്ണവരെ ഒരിക്കലും സ്പർശിച്ചു പോകരുതെന്ന് യമരാജൻ കിങ്കരന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതായി പ്രസ്താവമുണ്ട്. യമന്റെ അധികാര പരിധിക്കപ്പുറത്താണ് വൈഷ്ണവർ. പത്മപുരാണം പറയുന്നു, ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവൻ സർവ പാപങ്ങളിൽ നിന്നും വിമുക്തനാക്കപ്പെടും. മരണശേഷം അവൻ നേരെ വിഷ്ണു ലോകത്തെത്തും, ഭഗവാനുമൊത്ത് ജീവിക്കാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ തിലകവും തുളസിമാലയും ഒക്കെ ധരിക്കുന്നതിന്റെ ഗുണങ്ങളാണ് പറഞ്ഞത്. അതായത് നമ്മൾ ഇതൊക്കെ ധരിക്കണം എന്നാണ് പറഞ്ഞത്. ഭക്തൻ അവൻ നമ്മ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മള് ഇതൊക്കെ ഇങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് ഇടും. ചന്ദ്രൻ എന്തിനു ധരിക്കണം, ഭഗവാൻ പ്രാർത്ഥിച്ചാൽ പോരെ. ഇത് പറഞ്ഞില്ല ആദ്യമേ തന്നെ അസംഗം ഭക്തിഹീനന്മാരായിട്ടുള്ള ഇത് നമുക്ക് വിടാം. നിങ്ങൾ ധരിച്ചാലും കുഴപ്പമില്ല, ധരിച്ചില്ലെങ്കിൽ ഞങ്ങളല്ല ധരിക്കണത്, ഫിനിഷ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അത്രയാണ് ചോദ്യം. നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പലതരം ഡ്രസ്സുകൾ ധരിക്കുന്നുണ്ട്, പലതരം ആഭരണങ്ങൾ ഇടുന്നുണ്ട്. എന്റെ ആഭരണം ഇടുന്നു, ഇത്രയുള്ള കാര്യം. അപ്പൊ ഇതിൽ പറയുന്നത് അങ്ങനെ ധരിക്കുന്നുണ്ട്. പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. സ്കന്ദപുരാണത്തിൽ നമ്മൾ പുരാണത്തിന്റെ ബേസിൽ, വേദങ്ങളുടെ ബേസിലാണ് നമ്മൾ ജീവിക്കാൻ പരിശ്രമിക്കുന്നത്. അപ്പൊ പുരാണത്തിൽ പറയുന്നത് അങ്ങനെ ഗോപിചന്ദനം അതറിയാമല്ലോ നമുക്ക്, ഭഗവാന്റെ കാൽപാദുകൾ വീണിട്ടുള്ള സ്ഥലത്തെ മണ്ണ് അതാണ് ഗോപിചന്ദനം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ അണിയുന്നത്. അത് ശരീരം മുഴുവൻ പിന്നെ തിരുനാമം എഴുതും ചിലവര്, പ്രത്യേകിച്ച് ശിവൻ ഇപ്പോഴൊന്നല്ല, ഇപ്പോഴും ജാർഖണ്ഡ് സ്ഥലത്ത് അവിടുത്തെ ആദിവാസികൾ എത്രയോ വർഷങ്ങൾ ആദിവാസികളാണ്. അവര് ശരീരം മുഴുവൻ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ എന്ന് പച്ച കുത്തുമല്ല, അതുകൊണ്ട് കുത്തിവെക്കും. അപ്പൊ അത്രയും ആ വിശ്വാസത്തിന്റെ എത്രയും താഴ്ത്തിക്ക് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ നോക്കണം. അപ്പൊ അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എന്താ പറയുന്നത്, ശരീരം മുഴുവൻ തിരുനാമം എഴുതുക, അങ്ങനെ എഴുതുന്നവരുണ്ട്. മനസ്സിലെ കഴുത്തിലും മാറിന് തുളസിമാല ധരിക്കുക. പിന്നെ അതപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ പറയണത്, മൃത്യുക്ക് വരുന്ന യമകിങ്കരന്മാര് അവര് മാറിപ്പോകുന്നവരുണ്ട്. അവിടെ വൈഷ്ണവർക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ യമന് പോലും അതിൽ അധികാരമില്ല എന്നാണ് പറയുന്നത്. യമൻ ധർമ്മദേവൻ അല്ലെ, ധർമ്മത്തെ തിരിച്ചറിയണാണ്. അപ്പൊ ധർമ്മത്തെ തിരിച്ചറിയുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു വ്യക്തി അജാമിളുടെ കഥയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതായത് എന്നിട്ട് ശരിക്കും ഇവര് പിടിക്കണ് ആര്, അജാമിളിനെ പിടിക്കുമല്ലേ കിങ്കരന്മാര് പിടിച്ച് എന്ന് കാരണം കൊണ്ട് തന്നെ ശരിക്കും യമന് ദുഃഖം വരുന്നുണ്ട്, യമദേവന്. കാരണം ഭഗവാന്റെ ഭക്തനെ ഞാൻ തൊട്ടല്ലോ, എന്റെ കിങ്കരന്മാർ തൊട്ടു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനാണല്ലോ തെറ്റ് ചെയ്തത്. അവരെ ചിന്താഗതി നോക്ക, മനസ്സിലായി? അങ്ങനത്തോരാണ് ശരിക്കും സൂര്യന്റെ പുത്രനാണല്ലോ ശരിക്കും യമദേവൻ. അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് എന്തിന്, തുളസിമാലയ്ക്കും തിലകത്തിനും. ചെറിയ ഭക്തന്മാര് പരിശുദ്ധായിക്കൊണ്ടിരിക്കും, അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ മരണത്തിന് ശേഷം അവൻ നേരെ വിഷ്ണു ലോകത്തെത്തും എന്നുള്ള വിശ്വാസം ഏതിലുണ്ട്, പത്മപുരാണം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ, ഒന്ന് വായിച്ചോളൂ. നമുക്ക് പൂമാലകൾ സ്വീകരിക്കില്ല. ഹരേ കൃഷ്ണ. വായിക്കാത്തവരാരെങ്കിലും വായിക്കും മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
പൂമാലകൾ സ്വീകരിക്കും. വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല ധരിക്കാനാണ് മറ്റൊരു നിർദ്ദേശം. ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നു. ഭാഗവതം 11:6-46. കൃഷ്ണ, പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഭൃത്യൻ മാത്രമാണ്. ഇങ്ങനെയിരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്നെ പിടികൂട്ടുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തിലകമോ ഗോപീചന്ദ്രമോ കളഭമോ ശരീരമാകെ പൂശുന്നവനും കൃഷ്ണനു ചാർത്തിയ പൂമാല അണിയുന്നവനും ഒരിക്കലും ഭൗതിക ശക്തിയുടെ മായയ്ക്ക് കീഴ്പ്പെടേണ്ടി വരില്ലെന്ന് തീർച്ച. അങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് യമദൂതങ്ങൾ മുഴുവനും അതേപടി വസ്തുക്കൾ കൃഷ്ണപ്രസാദം കഴിയും. ഹരേ കൃഷ്ണ. അടുത്ത സ്കന്ദപുരാണത്തിൽ യമദൂതന്മാരുടെ തൊട്ട് കേട്ടില്ല മാതാജി. കുഴപ്പമില്ല, ഞാൻ പറയാം, ബാക്കിയുള്ളൂ. നമുക്ക് സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു. നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന് അർപ്പിച്ച പൂമാലകൾ അത് നമ്മൾ സ്വീകരിക്കണം, അത് നമ്മൾ സ്മെല്ല് ചെയ്യണം, ഇതൊക്കെ പറയണം. അതിന്റെ ഗുണങ്ങള് ഭാഗവതത്തിൽ ഭഗവാൻ തന്നെ ഉദ്ധവരോട് പറയുന്ന കാര്യമാണ് പറയുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അങ്ങനെ കൃഷ്ണ, പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ കൃഷ്ണനോട് പറഞ്ഞു. ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നതാണ് കേട്ടോ. എന്നിവ അവിടെ നിന്ന് ഉപയോഗിച്ച് ആസ്വദിച്ച എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ഉദ്ധവർ പറയാണ് ഭഗവാനോട്, എല്ലാതും ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഈ ഭൗതിക ശക്തി, കാരണം നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മായ പിടിക്കില്ല. അതായത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനായിട്ട് എത്രത്തോളം ബന്ധപ്പെടണതോ അത്രത്തോളം നമ്മൾ ഭൗതികമായിട്ട് ഭൗതികതയിൽ നിന്ന് മാറും. ഭക്തി കൂടുമ്പോ ഭൗതികത കുറയും, ഭൗതികത കൂടുമ്പോ ഭക്തി കുറയും. ഇത് രണ്ടും ഓപ്പോസിറ്റ് ആണ്. നമ്മളെല്ലാവരും സാധാരണ ചിന്തിക്കുന്നത് രണ്ടും കൂടി വേണമെന്നാണ്. ശരിക്കും ഒരു ഘട്ടം കഴിയുമ്പോഴേ ഭക്തി ആഗ്രഹിക്കുന്നവർ ഭക്തിയിലേക്ക് ഉയർന്നുകൊണ്ട് ആദ്യം നമുക്കിത് രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാനേ പറ്റുള്ളൂ. അതാണ് നമ്മളോട് പറഞ്ഞ അറ്റ്ലീസ്റ്റ് മന്ത്രങ്ങളിൽ ജപിക്കാൻ പറയുന്നത്. പക്ഷെ ഉയർന്ന തലത്തിൽ എത്തുമ്പോൾ എന്താണ്? ഇത് വിടും, ഭൗതികത വിട്ടിട്ട് ഭക്തിയിലേക്ക് മാത്രം, ആ ജ്ഞാനം സമ്പാദിക്കാനും ഭക്തി സമ്പാദിക്കാനും മാത്രം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പൊ ഇതൊക്കെ എന്തെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഭക്തി കൂട്ടാനാണ്. ഭക്തി കൂട്ടാൻ വേണ്ടിയാണ് ഭഗവാനായിട്ടുള്ള വസ്തുക്കൾ എല്ലാതും നമ്മൾ ഉപയോഗിക്കുക എന്ന് പറയും. ഭഗവാൻ ഉപയോഗിച്ചത് എന്തോ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. ഇപ്പൊ പൂക്കളായാലും മാലകളായാലും പിന്നെ തിലകം, ഇപ്പൊ നമ്മൾ അത് പറഞ്ഞ പോലെ തിലകം, ഗോപിചന്ദനം, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാം. കളഭം, പിന്നെ കൃഷ്ണന് സമർപ്പിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കള്, അത് പ്രസാദ രൂപേണ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ പറയണത് ഭഗവാൻ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവന് എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ നമ്മൾ ഇതിനൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് ഒരു ദിവസം മാലിട്ട് ചോദിക്കുന്ന ഒരു മാലിട്ട് കഴിഞ്ഞാൽ അസുഖം മാറും? അല്ല, നമുക്കറിയാം. അത് നമ്മൾ പറയുന്നത് തന്നെ തെറ്റാണ്. മനസ്സിലെ? ഇതല്ലാതെ എന്താണ് ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. അന്ന് ശരി, ഇപ്പൊ ഇതില് ചോദിച്ച പോലെ എന്താണ്, തിലകിട്ട് കഴിഞ്ഞാൽ ആര് വരില്ല? യമന്മാര് വരില്ല. എന്നാ ശരി, ഞാൻ ഇന്നൊരു തിലകിടാം, അപ്പൊ എനിക്ക് പേടിയില്ലല്ലോ. അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നമ്മൾ എന്താണ് ഭക്തിയിലേക്ക് അടുപ്പിക്കുന്ന മാർഗങ്ങളാണ്. ഒരു ചെറിയ കുട്ടി പാട്ട് പാടാൻ പാടും, ഒരു ദിവസം കൊണ്ട് വലിയ പാട്ടുകാരനാവില്ല. അതുപോലെ പാട്ടുപാടി പഠിക്കുന്ന പോലെ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണം. സിമ്പിൾ ആയിട്ട് നമുക്കറിയാം, നമ്മളെല്ലാവരും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. ജനറൽ ആയിട്ട് പറയുമ്പോൾ എല്ലാവരും ഭക്തന്മാരെ ഭക്തി പ്രാക്ടീസ് ചെയ്യുള്ളൂ, അല്ലാത്തവർ പിന്നെ ഭക്തി പ്രാക്ടീസേ ചെയ്യില്ല. അപ്പൊ പിന്നെ ആ സെക്ഷൻ നമുക്ക് വിടാം. എന്തെങ്കിലും അറിവുള്ളവരല്ല എന്തെങ്കിലും പഠിക്കും. പാടാൻ ഒന്നും അറിയാത്തവരും പാടാൻ പഠിക്കാം. ഭക്തിയിൽ അതും ചെയ്യട്ടെ, അത് വേറെ കാര്യം. പക്ഷെ ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ് ആഗ്രഹമുള്ളവർക്കോ അത് നടക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ എന്തിനാണ്? തുളസിമാലയായാലും തിലകായാലും പൂമാലകളാണെങ്കിലും ഇതൊക്കെ എന്താണ് നമ്മളെ ഭക്തിയിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. അപ്പൊ അത് പുരാണങ്ങളിൽ അത്രയും ചെയ്തവർക്ക് തീർച്ചയായിട്ടും ആ ലോകം കിട്ടുകയും ചെയ്യും. അതില്ലാത്ത കാര്യമല്ല. നമുക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരാണങ്ങൾ തെറ്റുന്നല്ല അറിയാം. അപ്പൊ പല നിയമങ്ങൾ ഇപ്പോഴേ തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്. പണ്ട് സയൻസിന്റെ കാര്യമല്ല, ഇപ്പൊ സയൻസ് തന്നെ 2 സെക്ഷനായി തിരിഞ്ഞു കഴിഞ്ഞു.
ഇപ്പൊ സയൻസിന്റെ ഒരു സ്ഥലത്ത് ഒരു നിയമം, വേറൊരു സ്ഥലത്ത് വേറൊരു നിയമമാണെന്ന് ഇപ്പൊ സയൻസ് കണ്ടുപിടിച്ചു. ഇനി കുറെ കണ്ടുപിടിക്കാനുണ്ട്. അപ്പൊ നമുക്കറിയില്ല എന്ന് വിചാരിച്ചിട്ട് അതില്ല എന്നല്ല എന്റെ അർത്ഥം. അപ്പൊ ഇതിൽ പറഞ്ഞതൊക്കെയാണ്. അപ്പൊ നമുക്ക് തിലകവും തുളസിമാലയും പൂമാലകളായി. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇത്രയും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടാ? ഇല്ല പ്രഭു, ഇല്ല. പ്രഭു, ദീക്ഷ കഴിഞ്ഞാലേ നമുക്കൊരു മന്ത്രം കിട്ടില്ലേ, ഗായത്രി മന്ത്രം?